ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു തോണിയിൽ കയറണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മളിന്ന് മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടെയും സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന ഇരവഞ്ഞിപ്പുഴയുടെ തീരത്തിലൂടെ നമ്മൾ ഒരു തോണിയാത്ര അതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ മനോഹരമായ ഈ പുഴയിലൂടെ ഇത് നമ്മുടെ ഇരവിഞ്ഞിപ്പുഴയാണ് കേട്ടോ. ഇരവിഞ്ഞിപ്പുഴയിലൂടെയാണ്. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്നറിയാമോ? തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിന് മുന്നിലാണ് ഇത് നമ്മളുള്ളത്. നമ്മൾ തൊഴുത് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് പാലമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അത് മഴയത്ത് ഒലിച്ചു പോയി കേട്ടോ. പാലം പോയതിന് ശേഷം ഇപ്പോൾ തോണിയിലാണ് ആൾക്കാർ അക്കരെ ഇക്കരെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഗീത ടീച്ചർ പോയിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇപ്പോൾ ആ തോണിയിൽ പോയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ഞാനും ചേട്ടനും അപ്പോൾ ടീച്ചറും അവിടെ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതതിന് ശേഷം തോണിയിൽ കയറിയിട്ട് പോകുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ കൂട്ടുകാരെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ആഴമുണ്ട് കേട്ടോ. 1.5 ആഴത്തിൽ വെള്ളമുണ്ടെന്നാണ് കേട്ടോ ആ തോണിക്കാരൻ ചേട്ടൻ പറഞ്ഞത്. ഇനി നമുക്ക് പാലം വരുന്നിടം വരെ നമ്മൾ ഈ തോണി തന്നെയായിരിക്കും യാത്ര കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ വന്നപ്പോൾ തീരെ ആൾ കുറവായിരുന്നു. പാലം ഇല്ലാത്തത് കൊണ്ട് ഒത്തിരി ആൾ കുറവായിരുന്നു. ഇപ്പോൾ നമ്മൾ അക്കരെ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് ഒരു ചേട്ടനും കൂടെ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും കൂടി ഇക്കരയ്ക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അക്കരെ ഇറങ്ങിയില്ല കേട്ടോ. അക്കരെ ഇറങ്ങി നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്നാട്ടോ ഇങ്ങോട്ട് ഈ തോണിയിൽ കയറുന്നത്. നമുക്ക് വേറെ വഴിയുള്ളതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം നമ്മൾ തോണിയിൽ കയറുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നവർക്കൊക്കെ തോണിയിൽ കയറാനായിട്ട് അവിടുന്ന് തോണിയിൽ കയറിയിട്ട് വേണം ഭഗവാനെ ദർശിക്കാൻ വേണ്ടി വരാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒത്തിരി കാലമായി ഈ തോണിയിൽ കയറണം, ബോട്ടിൽ കയറണം എന്നൊക്കെയുള്ളൊരു ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചു ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഉള്ളത്. അപ്പോൾ ടീച്ചറാണ് ഇപ്പുറത്ത് നിന്ന് വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര ഇങ്ങോട്ട് തുടർന്നിട്ടുണ്ട്. അപ്പോൾ 20 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരാൾക്ക് 20 രൂപയാണോ 10 രൂപയാണെന്ന് അറിയത്തില്ല. നമ്മൾ 50 രൂപയാണ് കൊടുത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലോ. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടും കൂടെ പോരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നമ്മൾ ഇറങ്ങാതെ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഈ മനോഹരമായ പുഴയിലൂടെ നമുക്ക് ഇങ്ങോട്ട് ഒരു ഭഗവാനെ ദർശിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒരു യാത്ര നടത്താനൊക്കെ പറ്റുമോ എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. അത് ചേട്ടൻ കണ്ടില്ല, വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയും പിടിച്ചുകൊണ്ട് തോണിയിൽ ഇരുന്നിട്ടൂടെ ചിലപ്പോൾ ഫോൺ താഴെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ നമ്മൾ അവിടുന്ന് തന്നെ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടീച്ചറാട്ടോ വീഡിയോ എടുക്കുക. നമ്മൾ നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചൊരു ക്ലിയർ കുറവൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ പുഴ അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളെല്ലാവരും ഈ പുഴ കണ്ടതായിരിക്കും അല്ലേ. എങ്കിലും കൂട്ടുകാരെ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് ഭഗവാനെ ദർശിച്ചതിന് ശേഷം ഈ പുഴയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു തോണി സവാരി നടത്തുന്നത് വളരെ മനോഹരമായിരിക്കും കേട്ടോ. എന്തൊരു തെളിഞ്ഞ വെള്ളമാണെന്ന് നോക്കി കണ്ടില്ലേ, എന്തൊരു തെളിയര. അപ്പം നമ്മൾ ഇക്കരക്കര തോണി അടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇറങ്ങുന്നു, ഞാനും ഇറങ്ങും കേട്ടോ. ഇറങ്ങി വന്നിട്ട് നമ്മൾ പിന്നെ ഇനി ഗീത ടീച്ചറിന് അക്കരയ്ക്ക് പോകണം. നമ്മളിന്ന് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബുള്ളറ്റിനാണ് വന്നത്. അപ്പോൾ ടീച്ചറിന് നേരെ തിരിച്ച് അക്കരെ ചെന്നാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ടീച്ചർ കയറി കേട്ടോ തോണിയിൽ. ടീച്ചർ കയറിയിട്ട് അക്കരയ്ക്ക് പോകുക കേട്ടോ. അപ്പോൾ ടീച്ചർ ഇത് പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ തോണിയിൽ കയറുന്ന ആദ്യമായിട്ടാട്ടോ കൂട്ടുകാരെ. ഇനി പിള്ളേരെയൊക്കെ കൊണ്ട് നമുക്ക് ഇനിയും വരണം. അപ്പോൾ ടീച്ചർ അക്കരയ്ക്ക് കടന്ന് പോകുക കേട്ടോ. തോണി അക്കരെ എത്തിയതിന് ശേഷം ടീച്ചർ അവിടെ നിന്ന് ബസ്സിനാണ് തിരുവമ്പാടിക്ക് പോയിരുന്നത്. നമ്മൾ ബുള്ളറ്റിൽ ഇങ്ങോട്ട് പോരും കേട്ടോ. തയ്യ ചേട്ടനാണ് കേട്ടോ തോണി തുഴയുന്ന ചേട്ടന്. പക്ഷേ ആൾ കുറവാണേ. അങ്ങനെ പാലം ഇല്ലാത്തതുകൊണ്ട് ആൾ അമ്പലത്തിലോട്ട് തീരെ കുറവായിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടില്ല, ചേട്ടൻ തോണി തൊഴുത് തുഴഞ്ഞ് കരയിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഇനി ചേട്ടൻ തിരിച്ചു വന്നിട്ട് വേണം, ആ ചേട്ടൻ നമുക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് തിരിച്ച് ഷോപ്പിലോട്ട് പോരാനായിട്ടുണ്ട്. ആ ടീച്ചർ അങ്ങോട്ട് എത്താനായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കോ കൂട്ടുകാർ, ഈ പുഴയുടെ ഒരു മനോഹാരിത കണ്ടില്ലേ. നമ്മുടെ കാഞ്ചനമാലയുടെ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന ഇരവഞ്ഞിപ്പുഴയിലൂടെ ഇത്രയും മനോഹരമായൊരു തോണി സവാരി നടത്താൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ സാധിക്കാത്ത കൊച്ചു കാര്യങ്ങളൊക്കെ സാധിക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര എന്നെപ്പോലുള്ളവർക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടനെ തിരിച്ച് ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ.
അപ്പോൾ ഇതാ ചേട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടന് ഞങ്ങൾ 50 രൂപയാട്ടോ കൊടുത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വന്നതുകൊണ്ട് പൈസ ചേട്ടാ. അപ്പോൾ 50 രൂപ കൊടുത്ത്. അപ്പോൾ ചേട്ടൻ്റെ പേര് ഞാൻ ചോദിച്ചു. ചേട്ടൻ്റെ പേര് ചോദിച്ചപ്പോൾ കൃഷ്ണൻകുട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അടുത്താണ് ചേട്ടൻ്റെ വീടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടന് 10 മണി വരെ ഇവിടെ ഉണ്ടാവുള്ളൂ. വെയിലായതുകൊണ്ട് 10 മണി വരെ ക്ഷേത്രം ഉണ്ടാവുള്ളൂ. അപ്പം നാളെ കാണാം. ബൈ ബൈ.